അറിയാം. ഞാനിപ്പോൾ ഉള്ളത് ഈ തൂവൽ തീരം ബ്രിഡ്ജിന്റെ താഴെ ഭാഗത്താണ്. ഈ താഴെ ഭാഗത്ത് നിന്നാണ് ബോട്ടിന്റെ സർവീസ് ആരംഭിക്കുന്നത്. ഇത് കനോലി കനാൽ ആയിട്ടുള്ള ഒരു കനാലിന്റെ ഭാഗമാണ്. ഇത് ഒരു ഭാഗം കനാലും തീരം കഴിഞ്ഞു കഴിഞ്ഞാൽ കടലും. ഇതാണ് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി. ഇതിൽ നിന്ന് ഈ കനാൽ ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ചുറ്റുന്നതാണ് ഇവിടുത്തെ ഒരു വിനോദ സഞ്ചാര ഒരു യാത്രയുടെ ഒരു ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ആളുകൾ കൂടുതലായി എത്തുന്നത്. വളരെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാവുന്ന ഒരു ഒരു വളരെ ചെറിയ ഒരു സ്ഥലമാണ്. ഇതാ ഈ പാലത്തിലൂടെ, ഇതൊരു താൽക്കാലിക പാലമാണ്, ഈ പാലത്തിലൂടെ കയറിയാണ് ബോട്ടിലേക്ക് കയറേണ്ടത്. അതിപ്പോൾ ആളുകൾ ഇന്ന് രാവിലെ ആണെന്ന് തോന്നുന്നു, ഇതിലൊരു ഒരു പക്ഷേ ആളുകളുടെ ഒരു രോഷത്തിൽ തന്നെ ഇത് കത്തിച്ചതായിരിക്കാം. ഇത് എന്തായാലും ഈ ഒരു ഭാഗം മുഴുവനായിട്ടും കത്തിത്തീർ അവസ്ഥ കാരണം അത്രത്തോളം ഒരു അനാസ്ഥ കാരണമാണ് ഒട്ടനേകം പ്രതീക്ഷകളും സ്വപ്നങ്ങളും സന്തോഷവുമായി ഈ വെക്കേഷൻ കാലത്തൊരു യാത്രയ്ക്ക് വന്ന ഇത്രയേറെ ആളുകൾ 22 ജീവൻ പൊലിയുന്നു എന്നുള്ളത് ആരുടെയും ഒരു ഉള്ളിൽ വയ്ക്കുന്നതാണ്. അതിന്റെ ഒരു രോഷപ്രകടനം ആയിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ഇവിടെ ഇത് കത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഇതൊരു ചെറിയ പ്രദേശമാണ്. ഇപ്പോൾ മലപ്പുറത്തെ സംബന്ധിച്ച് കൂടുതലായ ആളുകൾ വിനോദസഞ്ചാരത്തിന് പല ഭാഗങ്ങളിലേക്കും പോവുകയാണ്. ഇപ്പോൾ ഒരു വെക്കേഷൻ സമയം കൂടി ആവുമ്പോൾ പല ഭാഗങ്ങളിലേക്കും പോകുന്നു. അതിലൊരു പ്രധാന സ്ഥലമായി ഈ താനൂരിന്റെയും അതുപോലെ തന്നെ ഈ ഒരു പ്രദേശം, ഈ പരപ്പനങ്ങാടി ഭാഗത്തെ ഈ ഒരു വിനോദസഞ്ചാര മേഖല പെട്ടെന്ന് വളർന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ചൂഷണം ചെയ്തു എന്ന് വേണം കൃത്യമായി മനസ്സിലാക്കാൻ. ഇവിടെ 2 ബോട്ടുകൾ ഇടുന്നു, അതിന് 4 ട്രിപ്പുകളാവുന്നു. പക്ഷേ ഈ 2 ട്രിപ്പുകൾ ഇടുമ്പോഴും അതിന് എന്തൊക്കെ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ യാതൊരു വിവരങ്ങളും ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. കാരണം 2 കൂട്ടരും പലപ്പോഴും ലൈസൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ രൂപമാറ്റം വരുത്തിയാണ് ഈ അറ്റ്ലാന്റിക് ബോട്ട് ഈ വിനോദസഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്നത്. ഈ ചുറ്റും ഗ്ലാസ് കൊണ്ട് മൂടി. ഇന്നലെ ഇപ്പം രക്ഷാപ്രവർത്തകരൊക്കെ പറയുന്നുണ്ട് ആ ഗ്ലാസ് പൊളിക്കാനാണ് കൂടുതൽ സമയമെടുത്തത്. അതിനുശേഷമാണ് ബോട്ട് കരക്കെത്തിക്കാൻ സാധിച്ചത്. അതിനുശേഷമാണ് അതിലുള്ള ആൾക്കാരെ രക്ഷിക്കാൻ കഴിഞ്ഞത്. രക്ഷിക്കാൻ കഴിഞ്ഞോ എന്നറിയില്ല, ഇപ്പോഴും ആളുകളെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു ലൈസൻസ് ഒക്കെ നൽകുമ്പോൾ ഈ രൂപമാറ്റമൊന്നും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലേ? അതിനെക്കുറിച്ചൊക്കെ അവിടെയുള്ള പ്രദേശവാസികൾക്ക് എന്താണ് പറയാനുള്ളത് വിപിൻ? അതെ, ആ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇനി ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഒരു ബോട്ട് ഇവിടെ ഇത്തരത്തിൽ ഇതിലൂടെ യാത്ര എങ്ങനെ പോയി എന്നതിനൊക്കെ കാരണം ഒരു കുറിച്ചുള്ള കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. കാരണം പോലീസിൽ ഇതിനെ സംബന്ധിച്ച് പരാതി പോയിട്ടുണ്ട്. അവർ തന്നെ വിവരാവകാശം കൊടുത്ത് പരസ്പരം പോർവിളിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇന്ന് രാവിലെ ഇവിടുത്തെ ലൈഫ് ഗാർഡ് നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഒരു 2 ദിവസത്തേക്ക് പിന്നെ ബോട്ടുണ്ടാവില്ല. 3-ാമത്തെ ദിവസം ചില മാറ്റങ്ങളൊക്കെ വരുത്തി വീണ്ടും ആ ബോട്ട് ഉണ്ടാകും. അത് എങ്ങനെ വരുന്നു എന്ന് ഇവിടുത്തെ ആളുകൾക്ക് അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞുകൂടാ. ഈ ഇതുപോലെ തന്നെ ഈ മത്സ്യബന്ധന ബോട്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടാണ് പോയിരുന്നത്. ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകും എന്നുള്ളത് ഈ പ്രദേശവാസികൾ മുൻകൂട്ടി കണ്ടിരുന്നു.